നമസ്കാരം. എല്ലാവർക്കും ഗുരുജയന്തി ആശംസകൾ. മഹാകവി വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഗുരുസന്നിധിയിൽ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കുന്നത്. ജാതിയെയും മതത്തെയും രാഷ്ട്രീയമാക്കുന്ന ഈ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ യഥാർത്ഥ ചിത്രം നമുക്കേവർക്കും ഈ കവിതയിലൂടെ കാണാം. ഗുരുസന്നിധി. കേരളം തപിക്കവേ ചെമ്പഴന്തിയിൽ ഏഴക്കൂരയിലരുമക്കൺ തുറന്നോരസ്മദ്ഗുരോ താവക കഥ ആത്മഹർഷത്തോടിനാടൊരു നൂതന തഥാഗത കഥയായി സ്മരിക്കുന്നു. ഗൃഹബന്ധത്തിൻ കണ്ടാർന്നൂലറുത്തേതോ ദൂരഗഹനം തേടിപ്പാറും കളഹംസത്തെ പോലെ നിത്യഭീഷണ വനവീഥിയിൽ ശൈലങ്ങൾ തൻ ഗൃദ്ധകൂടത്തിൻ സ്വപ്നമരുവിപ്പുറങ്ങളിൽ പരമാം പൊരുളിനെ തേടിപ്പോയവിടുന്ന് പല യോഗാചാര്യരെ കേട്ടുവിട്ടവസാനം നേടിനാൻ ഉണ്ടാൻ ആത്മബോധത്തിൻ മധുരാന്നം. ഈടെഴുമദ്വൈതമാം ബോധിവൃക്ഷത്തിൻ ചോട്ടിൽ ആ മനപീയൂഷവും ആസ്വദിച്ച് ഇരിക്കാനായതില്ല അങ്ങേക്ക് ആർത്തഭാഷ്പത്താൽ പുളിക്കവേ. ബ്രാഹ്മണ ക്രൂരാചാരം തട്ടുതട്ടാക്കി കെട്ടി ഭ്രാന്തശാലയാക്കിയ കേരള തറവാട്ടിൽ മാർമറയ്ക്കുവാൻ മലർ ചൂടുവാൻ തണ്ണീർ തൊടാൻ നേർവഴി തീണ്ടാൻ പോലും വയ്യാത്ത സമൂഹത്തിൽ വാദത്തിനൊരുങ്ങാതെ വഴക്കിനുന്നാതങ്ങു ബോധത്തിൻ തിരിനീളെ കൊളുത്തി 100,000 ഒരു വാക്ക് ഒരു നോക്കു നേരുറ്റ നേരം പോക്കും കരുവായങ്ങേക്കൊരു ലോകമുദ്ധരിക്കുവാൻ നിന്ദിപ്പാൻ പഠിച്ചവർ നിശബ്ദരായാർ. അന്യർ പിന്നിട്ടൊരാഢ്യത്വത്തിൻ സ്വപ്നത്തിൽ മയങ്ങിനാർ. മന്നാകെ ക്ഷേത്രം നിർമ്മിച്ചൊടുവിൽ പ്രതിഷ്ഠിച്ച കണ്ണാടി തൊഴാനങ്ങു ഞങ്ങളെ ശീലിപ്പിക്കേ. ഞങ്ങളീശ്വരാംശങ്ങൾ, ഞങ്ങളിൽ മഹാസിദ്ധി, ഞങ്ങൾ തന്നൈക്യം ശക്തി, വിജ്ഞാനം സുസ്വാതന്ത്ര്യം. ഇന്നു സദ്ഗുരോ കൊന്നപ്പൂമരങ്ങൾ പോലിങ് മഞ്ഞ ചുറ്റിയ ഭിക്ഷു സഞ്ചയം സ്ഥിതി ചെയ്യേ. അലയാഴിയും ഭവദാശ്രമാന്തത്തിൽ ശാന്തമമരും കടുവ പോലലസം കിടക്കവേ. അയലോരത്തിൽ പൂത്തോരാമ്രവാടിയിൽ ഗൂഢം കുയിലോ കുമാരാഗ്ര കവിയോ പാടിയിടവേ. അഴലോടോർപ്പൂ ഞങ്ങൾ ഉണ്ടങ്ങേക്കടുത്തൊരു നിഴലോ സ്വാസ്ഥ്യം തേടിയെത്തിയ ചണ്ടാലിയോ. ജാതിഭേദവും മതദ്വേഷവും എന്നെ ലോകർ സോദരർ പോലെ വാഴും കാഴ്ച കാട്ടിയ കണ്ണേ. മുച്ചൂടും മുന്നേറിലും നിന്നൊപ്പമെത്തിയില്ലല്ലോ, അച്ചൂണ്ടു വിരലോളം വളർന്നീലല്ലോ ഞങ്ങൾ. ഒരൽപമൈശ്വര്യത്തിൽ ജൃംഭിച്ച ഞങ്ങൾക്കിതാ ശിരസ്സു കുനിയുന്നു ശ്രീനാരായണ ഗുരോ. ശ്രീനാരായണ ഗുരോ, ശ്രീനാരായണ ഗുരോ. നന്ദി.